ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ യാത്ര ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെയും അതുപോലെ തന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും അതിമനോഹരമായ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്. ഇന്നത്തെ എൻ്റെ യാത്ര പൂർണ്ണമായും വനത്തിലൂടെയാണ്. ചാലക്കുടിയിൽ നിന്നും ഏകദേശം 31 കിലോമീറ്ററാണ് അതിരപ്പള്ളി വെള്ളച്ചാട്ടം വരെ വരുന്നത്. ഞാനിന്ന് ചാലക്കുടി വഴിയല്ല പോകുന്നത്, മലയാറ്റൂർ വനത്തിന് കീഴിലൂടെയാണ് ഞാനിന്ന് സഞ്ചരിക്കുന്നത്. ഒരുപാട് മനോഹര കാഴ്ചകളാണ് ഇതുവഴി സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. പ്രത്യേകിച്ച് ഒരു ചെറു മഴയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ കാടൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പച്ചപ്പൂരിച്ചാണ് നിൽക്കുന്നത്. പ്രകൃതിയെയും കാടിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് വളരെ റിലാക്സ് ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റിയൊരു വഴിയാണ് മലയാറ്റൂരിൽ നിന്നും അതിരപ്പള്ളിക്ക് പോകുന്ന ഞാൻ ഈ സഞ്ചരിക്കുന്ന ഈ വഴി. അല്ലെങ്കിലും ചെറുമഴയൊക്കെ പെയ്ത് തോർന്നു നിൽക്കുന്ന സമയത്ത് കാടൊക്കെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കേട്ടോ. ഈ പച്ചപ്പും ചെറിയ രീതിയിലുള്ള വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ട് കാടിന് നടുവിലൂടെ വളരെ റിലാക്സ് ആയിട്ട് യാത്ര ചെയ്യാൻ ഭയങ്കര രസമാണ് കേട്ടോ. ആൾതാമസവും വണ്ടിത്തിരക്കും തീരെ കുറവുള്ള വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നത്. ആനയൊക്കെ ഇറങ്ങുന്നത് കൊണ്ട് തന്നെ റോഡിന് സൈഡിലെല്ലാം ഫെൻസിങ് കമ്പി വലിച്ചു കെട്ടിയിട്ടുണ്ട്. മഴക്കാല യാത്രകളിൽ നമ്മൾ കാടിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം കേട്ടോ. റോഡുകളിലൊക്കെ മരങ്ങൾ വീണ് കിടക്കുന്നുണ്ടാവും, അതുപോലെ ലൈൻ കമ്പിയിലൊക്കെ മരങ്ങൾ വീണ് കിടക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ പോകുന്ന വഴികളിലല്ല 2-3 സ്ഥലങ്ങളിൽ ഇതുപോലെ ലൈൻ കമ്പിയിലോട്ട് മരങ്ങൾ വീണ് കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മളതിലൊന്നും ടച്ച് ചെയ്യാതെ വളരെ സുരക്ഷിതമായിട്ട് വേണം പോകാൻ. മലയാറ്റൂർ വനത്തിലൂടെ അതിരപ്പള്ളിക്ക് പോകുമ്പോൾ മെയിനായിട്ട് 2 ചെക്ക് പോസ്റ്റാണ് വരുന്നത്. അപ്പോൾ അവിടെ വണ്ടി നിർത്തി നമ്മുടെ വണ്ടി നമ്പറും പേരൊക്കെ എഴുതി കൊടുക്കണം. അപ്പോൾ അവിടുന്ന് ഉദ്യോഗസ്ഥർ നമുക്കൊരു സ്ലിപ്പ് തരും. ആ സ്ലിപ്പ് 2ാമത്തെ ചെക്ക് പോസ്റ്റിൽ എത്തുമ്പോൾ അവിടെ കാണിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ വണ്ടി നമ്പറും പേരും അവിടെയും എൻ്റർ ചെയ്യണം കേട്ടോ. അതിനുശേഷം മാത്രമാണ് നമുക്ക് എക്സിറ്റ് അടിക്കാൻ പറ്റുള്ളൂ. ഇനിയുള്ള എൻ്റെ അതിരപ്പള്ളി യാത്ര ഇതുപോലെ ഏക്കർ കണക്കിനോളം നീണ്ടു കിടക്കുന്ന റബ്ബർ പ്ലാന്റേഷനകത്തോടെയാണ് കേട്ടോ. റബ്ബർ പ്ലാന്റേഷനും അതോടൊപ്പം തന്നെ എണ്ണപ്പനകളുടെ നടുക്കോടെയാണ് ഇനി നമ്മുടെ യാത്ര വരുന്നത്. അപ്പോൾ പോകുന്ന വഴികളിൽ നമുക്ക് ഇതുപോലെ ചെറിയ രീതിയിലുള്ള അരുവികൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ മഴ പെയ്ത് തോർന്നു നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും പച്ചപ്പുണ്ട് കേട്ടോ. ഈ സൈഡിൽ കാണുന്നതെല്ലാം എണ്ണപ്പനകളാണ് കേട്ടോ. അങ്ങനെ കാടും റബ്ബർ പ്ലാന്റേഷനും എണ്ണപ്പനകളൊക്കെ കഴിഞ്ഞ് നമ്മൾ 2ാമത്തെ ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ വണ്ടി നിർത്തി നമ്മുടെ വണ്ടി നമ്പറും പേരൊക്കെ എഴുതി കൊടുക്കണം. അവിടുന്ന് കിട്ടിയ സ്ലിപ്പും കൂടെ കാണിക്കണം. വൈകിട്ട് 6:30 മുമ്പ് നമ്മളിതിലെ ആ സ്ലിപ്പായിട്ട് വരികയാണെങ്കിൽ നമുക്കിതിലെ പാസ് ചെയ്യാം, അല്ലെങ്കിൽ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്യും. ഈ പാലം നേരെ എത്തുന്നത് അതിരപ്പള്ളിക്കുള്ള മെയിൻ റോഡിലേക്കാണ് കേട്ടോ. അതായത് ചാലക്കുടിയിൽ നിന്നൊക്കെ അതിരപ്പള്ളിക്ക് പോകുന്ന ആ റോഡിലേക്കാണ് ഈ പാലം നേരെ ചെന്നെത്തുന്നത്. ഇപ്പോൾ വെള്ളമൊക്കെ തീരെ കുറവാണ് കേട്ടോ. ഇനി വെള്ളച്ചാട്ടത്തിൻ്റെ അങ്ങോട്ട് എത്തുമ്പോൾ എത്രത്തോളം വെള്ളം ഉണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും പുഴയിലൊക്കെ അത്യാവശ്യത്തിനുള്ള വെള്ളമുള്ളൂ. എന്നിരുന്നാലും കുഴപ്പമില്ല, ഒരുപാട് ആളുകൾ ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്കുള്ള മെയിൻ റോഡ് വഴിയുള്ള യാത്ര തുടരുകയാണ്. ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം വെള്ളമുണ്ടോ തിരക്കുണ്ടോ എന്നൊക്കെ. എന്തായാലും മഴയൊക്കെ പെയ്ത് ഇപ്പോൾ തോർന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തണുത്ത് പച്ചപ്പൊക്കെ വിരിച്ച് നല്ലൊരു ആംബിയൻസിലാണ് കേട്ടോ ഈ അതിരപ്പള്ളിക്ക് പോകുന്ന വഴി കാണാനുള്ളത്. എന്തായാലും നല്ല തിരക്കുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം കിലോമീറ്ററുകൾ പുറകിലോട്ടും വണ്ടികൾ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടേക്കാണ് കേട്ടോ. അതുകൊണ്ടോ ഇഷ്ടം പോലെ വണ്ടികളാണ് ഇവിടെ കിടക്കുന്നത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിൻ്റ് അവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കണ്ടോ അത്യാവശ്യം നല്ല രീതിയിലുള്ള വെള്ളമുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത് ചെല്ലുമ്പോൾ നോക്കാം എത്രത്തോളം വെള്ളമുണ്ടെന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്കിനി മുമ്പോട്ട് പോയി നോക്കാം. അപ്പോൾ തൊട്ട് മുൻപിലാണ് അകത്തോട്ടുള്ള എൻട്രൻസ് പാസ് എടുക്കുന്നതും അതുപോലെ വണ്ടി പാർക്കിംഗ് വരുന്നത് കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വന്നത് ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട്, പാർക്കിംഗ് ഫുള്ളാണ്, ഒരുപാട് ആളുകൾ ഇന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ടിക്കറ്റ് എടുത്തിരിക്കുകയാണ്. ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ ടിക്കറ്റ് ചാർജ് വന്നിരിക്കുന്നത്. അങ്ങനെ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മുടെ കിട്ടിയ ടിക്കറ്റ് ഇവിടെ കാണിക്കണം. അതിനുശേഷം അവർ പഞ്ച് ചെയ്ത് തരും, എന്നിട്ട് നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. നല്ല തിരക്കുണ്ട് കേട്ടോ. ഒരുപാട് പേര് വെള്ളച്ചാട്ടം കാണാൻ പോകുന്നു, വെള്ളച്ചാട്ടം കണ്ടിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് കേട്ടോ അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പ്രാവശ്യം ഇതുവഴി മലക്കപ്പാറ വാൽപ്പാറയൊക്കെ പോയിട്ടുണ്ടെങ്കിലും അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല, കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ആദ്യം താഴേക്കാണ് കേട്ടോ ഞാൻ പോകുന്നത്. നമ്മുടെ നേരെ മുൻപിലേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളം
കുത്തി ഒലിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അത് ഞാൻ തിരിച്ച് കയറി വന്നിട്ടേ കാണുന്നുള്ളൂ. അപ്പോൾ എന്തായാലും താഴേക്കാണ് പോകുന്നത്. കാരണം താഴെ ചെന്നാലാണ് ആ വെള്ളച്ചാട്ടത്തിൻ്റെ ഭീകരതയും ഭംഗിയൊക്കെ നമുക്ക് ശരിക്കും ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും താഴേക്ക് പോകുന്നുണ്ട്. പോകുന്ന വഴികളിലെല്ലാം ഇതുപോലെ കുരങ്ങന്മാരെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മാക്സിമം ഫുഡൊന്നും അവർക്ക് കൊടുക്കാതിരിക്കുക, പ്ലാസ്റ്റിക് ഒന്നും ഇടാതിരിക്കുക. അപ്പോൾ കണ്ടോ, നമ്മളെ നോക്കി എല്ലാവരും ഇരിക്കും. നമ്മുടെ കയ്യിൽ ഫുഡൊക്കെ ഉണ്ടെങ്കിൽ അവർ തട്ടിപ്പറിച്ച് മേടിച്ചുകൊണ്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതൊക്കെ എന്തായാലും ശ്രദ്ധിക്കണം. അങ്ങനെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ താഴെ എത്തിയിരിക്കുകയാണ്. മുകളിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ടോ താഴേക്ക് നടന്നെത്താൻ. അപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ നിന്ന് വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടോ, വെള്ളം നല്ല രീതിയിൽ കുത്തി ഒലിക്കുന്നുണ്ട്. വലിയ വെള്ളം എന്ന് പറയാനുള്ളതില്ല കേട്ടോ, കാരണം അത്ര വലിയ മഴയൊന്നും പെയ്തിട്ടില്ല, ഡാമൊന്നും തുറന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ആസ്വദിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള വെള്ളം എന്തായാലും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നുകൂടി ആ വെള്ളത്തിനടുത്തേക്ക് പോവാം. അങ്ങനെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്ക് വെള്ളച്ചാട്ടത്തിന് താഴെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും കോട്ടൊക്കെ ഇട്ടാണോ നിൽക്കുന്നത്, കാരണം ഇപ്പോൾ ചെറിയൊരു മഴ പെയ്ത് തുറന്നിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നല്ലൊരു ഭംഗിയാണ് ഇവിടെ. കണ്ടോ, മരങ്ങളൊക്കെ നനഞ്ഞ് നല്ല അടിപൊളി ആംബിയൻസിലാണ് നിൽക്കുന്നത്. ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാരണം അത്ര നല്ല ആംബിയൻസാണ് ഇവിടെ. അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ കയറൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് പോകാനുള്ള പെർമിഷൻ നമുക്കില്ല. പെർമിഷൻ ഇല്ലയെന്ന് മാത്രമല്ല, അവിടെയൊക്കെ അത്യാവശ്യം നല്ല ഡേഞ്ചറാണല്ലോ, തെന്നിക്കിടക്കുന്ന സ്ഥലങ്ങളാണ്. എത്രത്തോളം ആഴമുണ്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ കയറൊന്നും മറികടന്ന് അപ്പുറത്തേക്ക് പോകരുത്, കണ്ട് ആസ്വദിച്ച് അടിപൊളിയായിട്ട് പോവുക. ഓ, എന്ത് ഭംഗിയല്ലേ ആ വെള്ളം മുകളിൽ നിന്ന് താഴേക്ക് ചാടുന്ന കാണാനായിട്ട്. ഓവർ വെള്ളമൊക്കെ ആണെങ്കിൽ നമുക്ക് ഇങ്ങോട്ടൊന്നും വരാൻ പറ്റത്തില്ല കേട്ടോ, ശരിക്കും നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമുക്ക് എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള വെള്ളമേ ഉള്ളൂ. പിന്നെ ചെറിയ രീതിയിൽ ഇപ്പോൾ കാലാവസ്ഥ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ആംബിയൻസാണ് കാണാൻ. ഏകദേശം 24 മീറ്റർ ഉയരത്തിൽ നിന്നാട്ടോ ഈ വെള്ളം താഴേക്ക് പതിക്കുന്നത്. ഈ വെള്ളം പതിച്ച് നേരെ ചെല്ലുന്നത് ചാലക്കുടി പുഴയിലോട്ടാണ്. പൂർണ്ണമായും കാടിനകത്താണ് ഈ മനോഹരമായ അതിരപ്പള്ളി വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്ത് തന്നെ 2 വെള്ളച്ചാട്ടം കൂടി വരുന്നുണ്ട് കേട്ടോ, ചാർപ്പ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ വാഴച്ചാൽ വെള്ളച്ചാട്ടവും. അതിരപ്പള്ളി വെള്ളച്ചാട്ടം കാണാൻ വരുന്നവർക്ക് ഈ 2 സ്ഥലങ്ങളും കാണാൻ പറ്റുന്നതാണ്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും അതിമനോഹരമായ സ്ഥലവും അതിമനോഹരമായ ഒരു വഴിയുമാണ് അതിരപ്പള്ളിയിൽ നിന്ന് മലക്കപ്പാറ വരെ പോകുന്നത്. അപ്പോൾ മലക്കപ്പാറ വാൽപ്പാറ യാത്രയിലൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ അതിരപ്പള്ളി, വാഴച്ചാൽ, ചാർപ്പയൊക്കെ. എന്തായാലും അതിമനോഹരമായ സ്ഥലമാണ്. ഇവിടെ വരാത്തവരൊക്കെ തീർച്ചയായും വരണം, ആസ്വദിക്കണം. അങ്ങനെ ഞാൻ ഈ പതുക്കെ മുകളിലേക്ക് കയറുവാണ് കേട്ടോ. വെള്ളച്ചാട്ടം എന്തായാലും അടിപൊളിയായിട്ടുണ്ട്, ആകാശമൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി മുകളിൽ പോയിട്ട് ഈ വെള്ളം കുത്തിയൊലിക്കുന്നത് നമുക്ക് എന്തായാലും ഒന്ന് കാണാം. ഇപ്പോൾ ഇതുകൊണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് ആ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡ് ഭാഗം കാണാൻ പറ്റും. അപ്പോൾ മുകളിൽ നിന്ന് ഒഴുകി വന്ന് അത്യാവശ്യം നല്ല ഫോഴ്സിൽ താഴേക്ക് പതിക്കുന്നതാണ് നമ്മൾ ഇത്ര നേരം താഴെ നിന്ന് കണ്ടത്. അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ലൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ ഈ വെള്ളമൊക്കെ നേരെ പോകുന്നത് ചാലക്കുടി പുഴയിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകൾ ഇതാ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബായ്.